അവിടെയാ ഔഷധ ചെടി ഉള്ളത്. ഞാൻ പോയി പറിച്ചിട്ട് വരാം. ഒരു വെള്ളിയപ്പൻ ഇതുവഴി ഔഷധച്ചെടി പറിക്കാൻ പോയിരിക്കുക. ഔഷധച്ചെടി നാം കൊണ്ടുവരാം. മല്ലി തൽക്കാലം പോയിക്കൊള്ളൂ. പോയിക്കൊള്ളൂ. ദംശിക്കാൻ അടുത്തു വരുമ്പോൾ അതിന്റെ ഫണത്തിൽ പ്രഹരിക്കണം. വിഷം തുപ്പി വന്നവൻ കണ്ണീരോടെ പ്രാണനും കൊണ്ട് പായുന്നതും കാണണം. ആരാ? അജ്ഞാതരായ വ്യക്തികൾ പലതും പറഞ്ഞ് മോഹിപ്പിച്ച് അടുത്തുകൂടും. അവരെല്ലാം കള്ളന്മാരാണ്. കുമാരൻ കാര്യമറിയാതെ എന്നെ അധിക്ഷേപിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നാം അറിയുന്നുണ്ട്. വിശല്യകരണി എന്ന സസ്യമല്ല, വിഷം ചീറ്റുന്ന സർപ്പങ്ങളാണ് ഇവിടെ വിലസുന്നത്. കാരണവർ മരണം ഇരുന്ന് വാങ്ങാതെ സ്ഥലം വിടാൻ നോക്ക്. സാരമുള്ളതാണ് പ്രഭോ, സഹിക്കാനാവാത്ത വേദന. ദേവകുലജാതനും ശ്രേഷ്ഠനായ നാഗവുമല്ലെങ്കിലും ഞാനും അമാനുഷ പ്രഭാവമുള്ളവനാണ്. എന്നെ ഇത്ര കാര്യമായി ക്ഷതമേൽപ്പിക്കാൻ തക്കവണ്ണം ശക്തനായ ബാലകൻ ആരാണ് പ്രഭോ? അത് ഹരിഹരപുത്രനായ മണികണ്ഠനാണ്. ഹരിഹരപുത്രനായ മണികണ്ഠനോ? അപ്പോൾ അറിഞ്ഞുകൊണ്ടായിരുന്നല്ലേ എന്നെ ഈ ക്രൂരതയ്ക്ക് വിട്ടുകൊടുത്തത്. വിഷമിക്കാതെ കാളിയ, നിനക്ക് മരണമൊന്നും സംഭവിക്കില്ല. ഈ ലോകത്ത് ആരുടെ മരണം സംഭവിക്കണമെങ്കിലും ഈ യമൻ വിചാരിക്കണം. നാരായണൻ നാരായണൻ. ആര് മരിക്കണമെങ്കിലും യമൻ വിചാരിക്കണം. എന്നിട്ടാണോ
ഒരു പിഞ്ച് ബാലികയെ പോലും കാലപുരിക്ക് കൊണ്ടുപോകാൻ കഴിയാഞ്ഞത്? യമധർമ്മന്റെ പ്രധാന ആയുധമായ ഈ അസുരനാഗത്തിന് പോലും ആ ബാലികയെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. നാരായണ നാരായണ. പരിഹാസം നിർത്തൂ നാരദരെ. ഒരു പിഞ്ച് ബാലികയല്ലേ എന്ന് കരുതി നാം നമ്മുടെ ശക്തി പരാക്രമങ്ങൾ ഒന്നും കാട്ടിയില്ല. ആ മണികണ്ഠന്റെ ചതിപ്രയോഗം കൊണ്ട് മാത്രമാണ് നാം പരാജയപ്പെട്ടു പോയത്. ആരാരെയാണ് യമധർമ്മ ചതിച്ചത്? വിശല്യകരണി എന്ന ദിവ്യ ഔഷധം കാട്ടിത്തരാമെന്ന് പറഞ്ഞ് ആ പിഞ്ച് ബാലികയെ കാളിയന്റെ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയതല്ലേ ചതി? അതിപ്പോ ഞങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിന് ചിലപ്പോൾ ചെറിയ ചില ചതികളൊക്കെ വേണ്ടി വന്നേക്കും. പിഞ്ചു ബാലികയല്ലേ ശ്രേഷ്ഠമായ കാര്യങ്ങളല്ലേ ചെയ്യുന്നത് എന്നൊക്കെ ഓർത്ത് വളരെ മയത്തിലാണ് ഞങ്ങൾ ഇടപെട്ടത്. ഇനി അങ്ങനെയുള്ള ഒരു സൗജന്യവും മണികണ്ഠൻ പ്രതീക്ഷിക്കണ്ട. ഇപ്പറഞ്ഞതുപോലെ മണികണ്ഠന്റെ ഭാഗത്തു നിന്നായാലും സൗജന്യമൊന്നും പ്രതീക്ഷിക്കണ്ട എന്നാണ് തോന്നുന്നത്. മറ്റാർക്കും അത് മനസ്സിലായില്ലെങ്കിലും കാളിയനെങ്കിലും അത് മനസ്സിലായിട്ടുണ്ടാകും. തല്ലാൻ അറിയുന്നവർ തല്ലിയാൽ ആ തല്ലിനുമുണ്ടാകും ഒരു തന്മയത്വം. നാരായണ നാരായണ. മണികണ്ഠൻ മണികണ്ഠന്റെ തന്മയത്വം കാണിച്ചു, ഇനി കാലനും കാണിച്ചു കൊടുക്കാം കാലന്റെ തന്മയത്വം. കാണിച്ചോളൂ കാണിച്ചോളൂ. പക്ഷേ മണികണ്ഠനോട് തന്മയത്വം കാട്ടുമ്പോൾ കാലന് സ്വന്തം ശിരസിന്റെ കാര്യത്തിൽ പ്രത്യേകം ജാഗ്രത വേണം. നാരായണ. അങ്ങേക്കും തലയ്ക്ക് തല്ല് കിട്ടുമെന്നല്ലേ നാരദൻ പറഞ്ഞതിന്റെ വ്യംഗ്യാർത്ഥം? ഒരു നീച സർപ്പത്തെ തല്ലിപ്പരിക്കേൽപ്പിച്ചു എന്ന ധാർഷ്ട്യത്തിൽ തലയെടുത്തു പിടിച്ച് നടക്കുകയാണ് മണികണ്ഠൻ. അവന്റെ തല പാതാളത്തോളം കുരിപ്പിച്ചിരിക്കും ഈ യമധർമ്മ. എന്താ ഒന്ന് ഗൗനിക്കുക പോലും ചെയ്യാതെ തലയെടുത്ത് പിടിച്ചൊരു പോക്ക്? ആരാ? വേഷഭൂഷാദികൾ കണ്ടിട്ട് മനസ്സിലായില്ലേ? പന്തളം കൊട്ടാരത്തിലെ മന്ത്രിയാണ്. ഏത് സൈന്യാധിപൻ സ്ഥാനമേൽക്കാൻ വന്നാലും ആദ്യമായി മന്ത്രിയെ കണ്ട് ഉപചാരം അർപ്പിച്ചിട്ടേ അനന്തര കാര്യങ്ങളിലേക്ക് തിരിയാറുള്ളൂ. അതാണ് ഇവിടെ നിലനിന്നു പോരുന്ന ചിട്ടവട്ടം. ഉവ്വോ, ഞാനിവിടെ ആദ്യമായിട്ടാണ്. ഇവിടുത്തെ ആൾക്കാരെ കുറിച്ചും ചിട്ടവട്ടങ്ങളെ കുറിച്ചും ഒരു പിടിയുമില്ല. എല്ലാം പഠിക്കാനും ശരിയാക്കാനും ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും കാണാം, ബഹുമാനവും അർപ്പിക്കാം. എന്താ അതുപോലെ? അങ്ങനെയായാലും മതി. ചക്രപാണി, അതുപോരാ. എനിക്കിപ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു വൃത്താന്തം തിരുമനസിനെ അറിയിക്കാനുണ്ട്. എന്താണോ അത്ര പ്രധാനപ്പെട്ട ഒരു വൃത്താന്തം? പറഞ്ഞോളൂ. എന്താ ഇത്ര അമാന്തം? പറഞ്ഞോളൂ. രഹസ്യമാണ്. എന്ത് രഹസ്യവും നമ്മോട് ധൈര്യമായി പറയാം. എന്നാലും മന്ത്രി ആയതുകൊണ്ട് സൂചിപ്പിച്ചേക്കാം. ഈ കൊട്ടാരത്തിനകത്ത് രാജകുടുംബത്തിനെതിരായി പ്രവർത്തിക്കുന്ന അതിശക്തമായ ഒരു ഗൂഢസംഘമുണ്ട്. പന്തള രാജ്യത്തിന് ഒട്ടും അഭികാമ്യമല്ലാത്ത ആ പ്രശ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആ ഗൂഢസംഘമാണ്. ചില പ്രാരംഭ അന്വേഷണത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയ ആ അപ്രിയ സത്യങ്ങൾ തിരുമനസ്സിനെ നേരിട്ട് മുഖം കാണിച്ച് അറിയിക്കാനാണ് ഞാൻ ഈ പോകുന്നത്. എന്താ, രണ്ടുപേർക്കും പെട്ടെന്ന് ഒച്ച അടച്ചു?
അത് പിന്നെ ഒച്ചയടിച്ചിട്ടൊന്നുമല്ല. ആ ഗൂഢസംഘത്തെ കുറിച്ച് ഞങ്ങൾക്കറിയാവുന്നതെല്ലാം ഞങ്ങൾ താങ്കൾക്ക് പറഞ്ഞു തരാം. നമുക്ക് സഹകരിച്ച് മുന്നോട്ട് നീങ്ങാം. അത് ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ സൈന്യാധിപ മഹാരാജനെ മുഖം കാണിക്കാൻ ഞാനും അങ്ങോടൊപ്പം വരാമെന്നേ. സന്മനസ്സിന് നന്ദി. തൽക്കാലം തിരുമനസ്സിന് സമക്ഷം ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതേയുള്ളൂ. രാജാവിന് മുഖം കാണിക്കുമ്പോ ചില സ്വകാര്യതകളൊക്കെ വേണം മന്ത്രി. സ്വകാര്യത ദയവായി സ്വകാര്യതകളെ കുറിച്ചെങ്കിലും ചോദിക്കാതിരിക്കും. ഇല്ല, പിന്നെ ഉദ്യോഗസ്ഥരുടെ അഴിമതികളെ കുറിച്ച് അവതരിപ്പിക്കുമ്പോൾ ശരിയായ തെളിവുകൾ സഹിതം മാത്രമേ അവതരിപ്പിക്കാം. തൽക്കാലം ഇങ്ങനെയുള്ള നിസാര കാര്യങ്ങൾ പറഞ്ഞ് രാജാവിന് തിരുവുള്ള കേട് ഉണ്ടാക്കരുത്. ഞാൻ തന്നെ ഇക്കാര്യം നേരിട്ട് കൈകാര്യം ചെയ്തോളാം. സേനാധിപനെ എടുത്ത് ചാടരുത്, എന്റെ ഒരു അഭ്യർത്ഥനയാണ്. നമ്മുടെ സർവ പൂച്ചും പുറത്താകുന്ന ലക്ഷണമാണല്ലോ അങ്ങനെ. ഞാനും മുണ്ടനം ചെയ്യേണ്ടി വരുമോ? ഒമ്പത്തെ ഒരു സേനാധിപൻ അവതരിച്ചിരിക്കുന്നു. എന്റെ പരിധിക്കൊപ്പം നിന്നില്ലെങ്കിൽ തലയൊന്ന് തടാകത്തിൽ പൊന്തിയിരിക്കും. കുമാരവർമ്മൻ അടിയൻ, പാണ്ഡ്യദേശത്ത് നിന്നും പാണ്ഡ്യമന്നന്റെ ഉത്തരവ് പ്രകാരം പന്തളദേശത്ത് സേനാധിപനായി ചുമതല ഏറ്റുകൊള്ളാമെന്നുള്ള കുറിമാനം നാം സ്വീകരിച്ചിരിക്കുന്നു. നന്ദി പ്രഭു. പാണ്ഡ്യനാട്ടിൽ മഹാരാജന് ക്ഷേമമല്ലേ കുമാരവർമ്മൻ? ക്ഷേമം തന്നെയാണ് പ്രഭു. ഇത്ര ക്ഷണത്തിൽ മഹാരാജൻ ഒരു സേനാധിപനെ അയക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. കുമാരവർമ്മന്റെ വരവ് നമുക്കേറെ ആശ്വാസമായി. ഇവിടെ കാര്യങ്ങൾ അല്പം പന്തികേടിലാണെന്ന് മഹാരാജാവ് സൂചിപ്പിച്ചിരുന്നു. അതിൻ പ്രകാരം ചില പ്രാഥമിക അന്വേഷണങ്ങൾ നടത്തിയിട്ടാണ് അടിയൻ വന്നിരിക്കുന്നത്. നന്നായി. എന്തൊക്കെയാണ് അന്വേഷണ ഫലങ്ങൾ? കൊട്ടാരത്തിൽ ഉന്നതാധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ചിലരെയൊക്കെ അടിയന് സംശയമുണ്ട് പ്രഭു. അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനുള്ള അനുവാദമുണ്ടാകും. ഇവിടുത്തെ മന്ത്രി നമുക്കേറെ വിശ്വസ്തനാണ്. അയാൾ ഒരിക്കലും സിംഹാസനത്തിനെതിരായി പ്രവർത്തിക്കില്ല എന്ന് നമുക്ക് ഉത്തമ വിശ്വാസമുണ്ട്. ഭരണകാര്യത്തിൽ മഹാപ്രാജ്ഞനാണ്. അടിയൻ പറയുന്നത് അവിവേകമാണെങ്കിൽ പൊറുക്കണം. ഒരു ഭരണാധിപൻ ആരെയും അന്ധമായി വിശ്വസിക്കാൻ പാടില്ല. ആരെക്കുറിച്ചും മുൻധാരണയും സ്ഥായിയായ അഭിപ്രായവും വച്ച് പുലർത്തുകയും വരും. മഹാരാജൻ ഒരു വൻവൃക്ഷത്തോട് ഏറ്റവും പറ്റിച്ചേർന്ന് നിൽക്കുന്ന സസ്യമായിരിക്കും അതിന്റെ സത്ത ഊറ്റിയെടുക്കുന്ന ഇത്തിൽ കണ്ണി. കുമാരവർമ്മൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അടിയൻ അങ്ങനെ ആരെയും ഒന്നിനെയും ഉന്നം വച്ചല്ല സംസാരിക്കുന്നത്. അധികാര രംഗത്തുള്ള ഒരു പൊതുതത്വം പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും മന്ത്രി ഒഴികെയുള്ളവരുടെ ചലനങ്ങൾ നിങ്ങൾക്ക് സസൂക്ഷ്മം വീക്ഷിക്കാം. അവരെക്കുറിച്ച് എന്ത് സംശയമുണ്ടായാലും ക്ഷണത്തിൽ നമ്മെ വിവരം അറിയിക്കുകയും വേണം. കൽപ്പന പോലെ. തമ്പ്രാൻകുട്ടി എന്തായി പറയണേ? ഏണൊന്നും മനസ്സിലാവുന്നില്ല. അതിനു മാത്രം എന്താ ഇവിടെ ഉണ്ടായേ? മല്ലിക്ക് സമയദോഷമാണെന്നും പാമ്പുകളോടുള്ള കളി അവസാനിപ്പിക്കണമെന്നും മൂപ്പനോടും മല്ലിയോടും നാം പലതവണ പറഞ്ഞതല്ലേ? എന്നിട്ട് മൂപ്പനും മല്ലിയും എന്നെ പുച്ഛിച്ചു, അവഗണിച്ചു. എന്നിട്ടിപ്പോ എന്തുണ്ടായി? സർപ്പദംശനമേറ്റ് മരണപ്പെടേണ്ടതായിരുന്നു മല്ലി. തലനാഴിക്കാൻ രക്ഷപ്പെട്ടത് മല്ലി. യാതൊരു പരിചയവുമില്ലാത്ത ഒരാൾ ഉൾവാനത്തിലേക്ക് വിളിച്ചപ്പോൾ നീ എന്തിനാ അയാളോടൊപ്പം പോയത്? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പച്ചിലമേന്ന് കാട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടാ ആ അപ്പൂപ്പന്റെ കൂടെ ഞാൻ പോയത്. എന്താ മരുന്നിന്റെ പേര്?
വിശല്യകരണി. ആ അത് തന്നെ. അങ്ങനെ ഒരു പച്ചില മരുന്നിനെ കുറിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു മരുന്ന് ഉണ്ടോ കുട്ടിയെ? ഉണ്ട്. ഹിമാലയത്തിൽ മാത്രം വളരുന്ന ഒരു ദൈവിക സസ്യമാണിത്. മൃതസഞ്ജീവനിക്ക് തുല്യം. സർവ വിഷബാധയും അകറ്റുന്ന ഒരു മരുന്നാണിത്. മാത്രമല്ല എത്ര ആഴത്തിലുള്ള മുറിവാണെങ്കിലും ഒറ്റ രാത്രി കൊണ്ട് ഉണക്കുന്ന മരുന്ന്. മൃതസഞ്ജീവനിക്ക് തുല്യം. സർവ വിഷബാധയും അകറ്റുന്ന ഒരു മരുന്നാണിത്. മാത്രമല്ല എത്ര ആഴത്തിലുള്ള മുറിവാണെങ്കിലും ഒറ്റ രാത്രി കൊണ്ട് ഉണക്കുന്ന മരുന്ന്. ഇങ്ങനെയുള്ള പച്ചമരുന്നിനെ കുറിച്ച് തമ്പുരാൻകുട്ടിക്ക് എങ്ങനെ അറിയാം? എന്താ പച്ചില മരുന്നുകളെ കുറിച്ചുള്ള അറിവൊക്കെ നിന്റെ കുത്തക്കാണെന്ന് കരുതിയോ? സരസ്വതി കടാക്ഷം കൊണ്ട് എനിക്കും അങ്ങനെ ചില അറിവുകളൊക്കെ ഉണ്ട്. ആട്ടെ, കിളവൻ വിളിച്ചോണ്ട് പോയിട്ട് വിശല്യകരണി മരുന്ന് കാട്ടി തന്നോ? ഇല്ല, പകരം കണ്ടത് മല്ലിയെ കൊത്താൻ പത്തി വിരിച്ച് തയ്യാറെടുക്കുന്ന ഒരു ഉഗ്രൻ വിഷപ്പാമ്പിനെ. സർപ്പങ്ങളെ പേടിച്ചില്ലെങ്കിലും യാതൊരു മുൻപരിചയവും ഇല്ലാത്തവരെ കണ്ടാൽ കരുതൽ വേണം. അവരോടൊപ്പം പോകരുത്. ചെറിയ കുട്ടിയെ, മുഖപരിചയം ഇല്ലാത്തവരെ കണ്ടാൽ മുഖം തിരിച്ച് മാറിപ്പോന്തേക്കണം. കൂടെ പോയ ആപത്ത. അവസാനം അതെങ്കിലും മൂപ്പൻ സമ്മതിച്ചല്ലോ. ആശ്വാസം. എന്തായാലും മല്ലിയെ കൊല്ലാൻ ശ്രമിച്ചവർ അടങ്ങിയിരിക്കില്ല. അവരിനിയും അതിന് ശ്രമിച്ചേക്കും. അവർക്ക് മല്ലിയെ കൊല്ലേണ്ട കാര്യം എന്താ? അതൊക്കെ ദൈവത്തിനെ അറിയൂ. എന്റെ മലങ്കാളി, മോള് വാ. തമ്പുരാൻകുട്ടിയോ, മല്ലി പുറത്തേക്ക് പോയതാ ഇതുവരെ കണ്ടില്ല. കാട്ടിലാരെയോ പാമ്പ് കടിച്ചെന്നറിഞ്ഞു. മല്ലി മൂപ്പനും അങ്ങോട്ട് പോയതാ. മല്ലിക്ക് പരോപകാരം ചെയ്യാൻ വലിയ ഉത്സാഹമാ. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമായി വന്നാ അവള് മറ്റെല്ലാം മറന്നു പോവും. അങ്ങനെയുള്ളവർക്കരികിൽ എപ്പോഴും ദൈവം ഉണ്ടാകുമേ. ഞങ്ങളൊക്കെ ദൈവം കൈവിട്ടവരല്ലേ കുമാരാ. അങ്ങനെ പറഞ്ഞ് വിഷമിക്കരുതമ്മേ. ദൈവം ആരെയും കൈവിടില്ല. വിധി മനുഷ്യരെ കൈവിടുമ്പോൾ ദൈവമാണ് അവർക്ക് താങ്ങായി നിൽക്കുന്നത്. അമ്മ ആഹാരം കഴിച്ചോ? ഏയ് ഇല്ല, മല്ലി വന്നിട്ട് കഴിക്കാം. എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല അമ്മേ, ഞാൻ എടുത്തു തരാം. ആപത്തുണ്ടാകുമ്പോൾ ദൈവം കുറച്ചു കാലത്തേക്ക് കൈവിട്ടെന്ന് വരും. പാണ്ഡവരുടെ വെളിപ്പുറത്തായിരുന്നു ഭഗവാൻ കൃഷ്ണനും. എന്നിട്ടും അവരെന്തെല്ലാം കഷ്ടതകൾ അനുഭവിച്ചു. ശത്രുക്കളായ കൗരവർ അരക്കില്ലത്തിലിട്ടു പാണ്ഡവരെ അഗ്നിക്കിരയാക്കി കൊല്ലാൻ. അവിടെ നിന്ന് രക്ഷപ്പെട്ട് പാഞ്ചാലി സ്വയംവരവും കഴിഞ്ഞ് പാണ്ഡവർ ഹസ്തിനപുരിയിലെത്തി. അതിനുശേഷം കള്ളച്ചൂതിൽ ചതിയിലൂടെ പാണ്ഡവരുടെ സർവസ്വം അപഹരിച്ചു. കൗരവർ പാണ്ഡവ പത്നിയായ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം നടത്താൻ വരെ തയ്യാറായി. പാണ്ഡവർക്ക് 12 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസവും വിധിച്ചു. അതൊക്കെ വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചു വന്നിട്ടും പാണ്ഡവർക്ക് അവകാശപ്പെട്ടതൊന്നും കൗരവർ തിരികെ നൽകിയില്ല. അങ്ങനെയാണ് ചരിത്രപ്രസിദ്ധമായ മഹാഭാരത യുദ്ധം നടന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ കൃഷ്ണൻ
പാണ്ഡവരോടൊപ്പം നിന്ന് അവർക്ക് സർവസ്വം വീണ്ടെടുത്ത് നൽകി. കന്യയോടൊപ്പം കഥയും കൂടി ആയപ്പോ വയറുനിറഞ്ഞു കുമാര. മതി പോരാ, തുടർന്നും കഥ പറയണമെങ്കിൽ അമ്മ കന്യ മുഴുവനും കഴിച്ചേ മതിയാവും. ജീവിതത്തിൽ പലർക്കും പലതും നഷ്ടപ്പെട്ടെന്നിരിക്കും, അതൊക്കെ വീണ്ടെടുത്തു കൊടുക്കാൻ ദൈവം ഉണ്ടാകും അമ്മേ. ശബരിക്ക് ശ്രീരാമൻ എന്ന പോലെ, കുജേലന് ശ്രീകൃഷ്ണനും പ്രഹ്ലാദന് നരസിംഹം എന്ന പോലെയും, മാർക്കണ്ഡേയന് സാക്ഷാൽ മഹേശ്വരനും എന്ന പോലെ. തമ്പ്രാൻകുട്ടി എപ്പോ വന്ന്? ഇപ്പൊ വന്നതേ ഉള്ളൂ. മോളെ, തമ്പ്രാൻകുട്ടിയുടെ കൈകൊണ്ട് അന്നം കഴിക്കാനുള്ള അപൂർവ ഭാഗ്യം അമ്മയ്ക്കുണ്ടായി. ആ ഭാഗ്യം കാണാനുള്ള ഭാഗ്യം ഏനും ഉണ്ടായല്ലോ തത്യവതി. അമ്മ ഒറ്റയ്ക്കാണെന്നും വിശപ്പുണ്ടെന്നും കുമാരൻ എങ്ങനെ അറിഞ്ഞു? അന്യരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്നവളാണ് മല്ലി. അങ്ങനെയുള്ള മല്ലിയുടെ അമ്മയ്ക്ക് സഹായം ആവശ്യമുണ്ടെന്ന് അറിഞ്ഞാൽ സഹായിക്കാൻ നാം എത്തിയിരിക്കും. സൂര്യൻ അസ്തമയം ഉണ്ടാകാം, പക്ഷേ മല്ലിക്ക് അസ്തമയം ഉണ്ടാകാനുള്ള സമയമായിട്ടില്ല. അത് ഞാൻ അനുവദിക്കില്ല.